ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നുണ്ടല്ലോ ഈ കടൽ ക്രമേണ ക്രമേണ കരയിലോട്ട് കയറി വരുന്നു എന്ന് പറയാറില്ലേ, അതുപോലത്തെ ഒരു കിടുക്കൻ സ്ഥലം കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ പേര് ഫ്ലിൻഡേഴ്സ് എന്ന് പറയുന്ന സ്ഥലത്തിലുള്ള ബ്ലോ ഹോൾ ട്രാക്ക് എന്ന് പറയുന്ന ഒരു കിടുക്കൻ സ്ഥലമാണ് കേട്ടോ. വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഒരു സീൻ തന്നെയാണ്. നമ്മൾ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. ഓക്കെ, ചെറിയൊരു ഫ്ലിൻഡേഴ്സ് എന്ന് പറയുന്ന സ്ഥലമായിട്ടുണ്ട്. നമ്മൾ ഫ്ലിൻഡേഴ്സ് ഹോട്ടലാണ് ഈ സംഭവം. നമുക്ക് മനോഹരമായിട്ടുള്ള ആഹാരവും കിട്ടും, അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നമുക്ക് വീണ്ടും നമ്മുടെ യാത്ര നമുക്ക് ആരംഭിക്കാം. കാരണം ആ പോയിന്റിലൊന്നും ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല, എസ്പെഷ്യലി ഫോർ ഗേൾസ്. വെരി ഡിഫിക്കൽട്ട്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ സേഫായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഒരു കൊച്ചു സ്ഥലമാണ്, വളരെ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. വളരെ ചെറിയ കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ് കേട്ടോ. ഇതിനിപ്പോൾ അതിൻ്റെ ആ ഒരു നമ്മുടെ വ്യൂ പോയിന്റ്സിലേക്കൊക്കെ നമ്മൾ പോകുന്ന സ്ഥലമാണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ ഒരല്പം എന്താ പറയുക, മയങ്ങി നിൽക്കുന്ന ഒരു ഒരു വെതറാണ് കേട്ടോ. ബ്ലോഹോൾ ട്രാക്ക് എന്നാണ് അതിൻ്റെ പേര്. ഇത് ത്രോ റോഡല്ല, കറക്റ്റ് നമ്മൾ എന്താ പറയുക സൈറ്റിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ വ്യൂ പോയിന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഗ്രാവൽ റോഡാണ്. അതിൻ്റെ ഒരു ലുക്ക് നമുക്ക്, ഒരു ആംബിയൻസ് നമുക്കൊന്ന് കിട്ടും. ശരിക്കും അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, താഴോട്ട് നോക്കിയേ, നല്ല വാ ബ്യൂട്ടിഫുൾ. വളരെ ശരിക്കും ഒരു വന്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ശരിക്കും. മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല. കണ്ടപ്പോൾ ആളുകൾ ക്യാരവാനിലൊക്കെ വന്ന് കിടപ്പുണ്ട്. ക്യാരവാനിൻ്റെ ക്യാമ്പിങ് നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് ജനനിമിഷമായിട്ടുള്ള ഒരു സ്ഥലമല്ല കണ്ടോ. റൈറ്റ് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു നല്ലൊരു ആംബിയൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഒരു ഒതുങ്ങിയ ഒരു സിറ്റുവേഷനാണ്. സംഗതികളൊക്കെ വന്ന് നമുക്ക് കാണാനാകൊണ്ടോ. ഇവിടെ റോഡ് അവസാനിച്ചിരിക്കുകയാണ് സംഭവം. ഇനി നമുക്കങ്ങോട്ട് മനോഹരമായിട്ട് സാധനങ്ങൾ കാണാനോട്ട് നടന്ന ശേഷം കണ്ടോ അതിൻ്റെ ആ ഒരു ലുക്ക് നോക്ക്. വാ, കടൽ ഇടുക്കുന്നൊക്കെ പറയും. വെള്ളം കയറി വരുന്ന സമയത്ത് ഇതിനകത്തൂടെയൊക്കെ വെള്ളം ഇങ്ങോട്ട് കയറി വരാനുള്ള ചാൻസുകളാണുള്ളത് അല്ലേ. ഇവിടെ നോക്ക്, ഇവിടെ നമുക്കിവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, മോർണിംഗ്ടൺ പെനിൻസുല നാഷണൽ പാർക്ക്, ദ ബ്ലോ ഹോൾ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ ഫ്ലിൻഡേഴ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും റോസ് ബഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്ന വഴിയിലാണ് ഈ ഒരു കാഴ്ചയുള്ളത്. ശരിക്കും പറഞ്ഞാൽ വളരെ സീനിക് ആയിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഒരു സൈഡിൽ മുഴുവൻ കടലാണ്. ഇപ്പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊക്കെ താമസിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കും കട്ടയ്ക്കും വീടുകളൊക്കെ ഒരുപാട് ഫാം ലാൻഡുകളൊക്കെ ഉള്ള ഏരിയാസാണ് ഇത്രയേ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കുന്നുകളും താഴ്വരകളും അടങ്ങുന്ന ഒരു സ്ഥലമാണ്. വളരെ രസമാണ് അതേപോലെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട്. പിന്നെ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ് ഈ ഏരിയയിൽ. നമ്മൾ ഓർക്കും നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്നു, പക്ഷേ അത്രയ്ക്കും ഇഷ്യൂ ഇല്ല. നമുക്ക് അതിൻ്റെ താഴേക്കൊക്കെ നമുക്ക് പോയി നോക്കാം, അങ്ങനെ താഴേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ താഴേക്ക് ഇറങ്ങുന്നതനുസരിച്ച് ആ കാറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം ഇത് മോർണിംഗ്ടൺ പെനിൻസുല എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ ഏരിയയിലൊക്കെയാണ് ഇനി അടുത്ത കിടുക്കനായിട്ടുള്ള ഡെവലപ്മെൻറ്റ് വരാൻ പോകുന്ന സ്ഥലം. ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ ക്രാൻബണും ഒരു സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അടിപൊളി ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമ്മുടെ കടൽ കരയെ പ്രണയിച്ച് പ്രണയിച്ചുണ്ടല്ലോ. ഇങ്ങനെ ആ ഉള്ളിലോട്ട് കയറി കയറി വരുന്ന സീനാണ്. ഇവിടെ നമുക്ക് അടുത്തോട്ട് ഞാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ നമ്മുടെ പാറകളാണ്. സ്റ്റില്ല അതിനുള്ളിലുള്ള മണ്ണിനെ മുഴുവൻ ഇത് സക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഓരോ സമയം കഴിയുന്നതനുസരിച്ച് അതിങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. അതൊരു നഗ്നമായ ഒരു സത്യമാണ്. പ്രകൃതിയോട് മാത്രം ഒരു കളി നടക്കുകയുള്ളൂ കുട്ടികളെ. ആശിപ്പിച്ചോളെ കാണുന്ന ഈ സ്ഥലത്തോടെയാണ് കണ്ടത്. താഴേക്ക് ഒരു ട്രാക്കിനകത്ത് ഇങ്ങനെ നടന്ന് പോവുക, ഇങ്ങനെ പോവുക. ഈ ട്രാക്കിനകത്ത് നടന്ന് നമുക്ക് അങ്ങനെ താഴെ വരെ പോകാൻ പറ്റും. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കാം. എന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു സീനിക് ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. ഈ സൈഡിൽ നമുക്ക്
നല്ല രസമുണ്ട്, വളരെ രസമുള്ളൊരു അനുഭവമാണ്. വാം ബ്യൂട്ടി, ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ഹിയർ മൈ, ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ദേർ. എഴുതി വെച്ചിട്ടുണ്ട് നോ ഡോഗ് സോൺ, എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊന്നും വെളിയിലോട്ട് നമുക്ക് പോകണ്ട, ആളുകൾ ഇതുണ്ട്, ഇതിനകത്തൂടെയൊക്കെ നടന്ന് കയറി പോകുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട, സേഫ് അല്ല, കാരണം നല്ല കാറ്റാണ്. നമുക്ക് ഈ കൈവരി ഉള്ള സ്ഥലത്തൂടെ മാത്രം പോയാൽ മതി. സൂപ്പർ കൂളാണ്, സൂപ്പർ കൂൾ. ഓ യേ, ലുക്ക് അറ്റ് ദാറ്റ് ബ്യൂട്ടി, ലുക്ക് അറ്റ് ദാറ്റ് ബ്യൂട്ടി ഹിയർ. അവിടെ ചെറിയൊരു ക്രീക്ക് കാണാം അതിനകത്ത്, എന്താ ചെറിയൊരു ദ്രാവകത്തിൻ്റെ ഒഴുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന വാർണിംഗ് ആണ്, സഡൻ ലാർജ് വേവ്സ് ഉണ്ട്, സ്ട്രോങ് കറൻസ്, ക്ലിഫ് എഡ്ജസിലേക്ക് പോകരുതെന്ന് ഒരു പ്രത്യേക വാർണിംഗ് തന്നിട്ടുണ്ട്. ഓക്കെ, സോ വാ ബ്യൂട്ടി, ലുക്ക് അറ്റ് ദ ബ്യൂട്ടി, ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ഹിയർ മൈ, ലുക്ക് അറ്റ് ദ ബ്യൂട്ടി ഹിയർ. ഇതെല്ലാം നമുക്ക് ഉടനായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടേക്കാണ്, വന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്, ഭംഗി ആസ്വദിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓ യേ, ലുക്ക് അറ്റ് ദാറ്റ്, ലുക്ക് അറ്റ് ദാറ്റ് ബ്യൂട്ടി ഹിയർ. ഓ മൈറ്റ്, ലുക്ക് അറ്റ് ദാറ്റ് ബ്യൂട്ടി ഹിയർ. ഹേ, മോളിൽ നിന്ന് കാണുന്ന പോലെ അല്ല മുത്തുമണികളെ, അടുത്തോട്ട് വന്നു കഴിയുമ്പോൾ വേറെ റേഞ്ച് കിട്ടും. ഓ മൈ ഗോഡ്, oh my god, look at that beauty thing. Whoo, നോക്ക്, ഞാൻ മോളിൽ നിന്ന് എടുത്ത അതേ സീൻ ഞാൻ താഴെ വന്ന് നോക്കുവാണ്. നോക്ക്, നമുക്ക് അവിടെയൊക്കെ വേണമെങ്കിൽ പോകാം, പക്ഷെ അവരിവിടെ പ്രത്യേകം വാർണിംഗ് എഴുതിയിട്ടുണ്ട്, പെട്ടെന്ന് തീരെ വല്ല അവിടം വരെ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അൺസേഫ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഈ ക്ലിഫിൻ്റെ കാര്യമാണ് അവർ പറയണത് കേട്ടോ, ആ ക്ലിഫിൻ്റെയൊക്കെ അവിടെ ആളുകൾ പോകാറുണ്ട്, പക്ഷേ അത് അവർ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പെട്ടെന്ന് കാറ്റൊക്കെ വന്നിട്ട് എന്താ പറയുക, അത് ഡേഞ്ചറാണ്. സോ അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. ഇത് തന്നെ അതിമനോഹരമാണ് ഈ സംഭവം, അല്ല ചില കയറി വരുന്നുണ്ട്. കുറച്ചും കൂടെയൊക്കെ നമുക്ക് ഇറങ്ങിപ്പോകാം, കുഴപ്പമില്ല. ഇവിടെയൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ പക്ഷേ ഈ താഴെ വന്നപ്പോൾ ആ കാറ്റേ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, തിര വരുന്ന വരവ്. ഊ, എന്താ സ്റ്റൈൽ ഇതുണ്ടത്. ഊ വാവ്, ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ഈ സ്ഥലം, വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾത്തിരക്കോ അങ്ങനെ ഒന്നുമില്ല, നല്ല രസമാണ്. കണ്ടോ അവിടുന്ന് വരുന്നുണ്ടോ തിര, തിര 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 മാറു തിര. ഇത് മോർണിംഗ്ടൺ പെനിൻസുല എന്ന് പറഞ്ഞ സ്ഥലമാണ്, പക്ഷേ ഈ ഏരിയ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ആ ബ്യൂട്ടി, അവരുടെ ബ്യൂട്ടി.
ആയിട്ട് ഇതേ അവസ്ഥ തന്നെയാണ്. നമുക്ക് ഇനി ഇത് ഈ സ്റ്റെപ്പ് വഴി വേണം നമുക്ക് കയറിപ്പോകാനായിട്ട്. ഇതുപോലെ തന്നെ സ്റ്റെപ്പിൽ കൂടെ കയറി നമുക്ക് പോകണം. കണ്ട അത് താഴോട്ട് ഇറങ്ങി വരാനുള്ള വുഡൻ വർക്കാണ്. രണ്ട് സൈഡിലും കൈവരിയൊക്കെ ആയിട്ട് വളരെ സേഫാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സൈഡിൽ എപ്പോഴും നമ്മളൊരു കൈ ഒന്ന് ചെറുതായിട്ട് താങ്ങിയേക്കണം ഇൻ കേസ്. ബ്യൂട്ടി മൈ ഇതുണ്ടോ താഴെ കൂടെ സൈഡിൽ കൂടെ ക്രീക്ക് നമുക്ക് കാണാം. എവിടുന്ന് ഏത് നദിയാണെങ്കിലും അത് ലാസ്റ്റ് കടലിൽ ചെന്ന് ചേരും, ഒരു സംശയം വേണ്ട അല്ലേ. എന്തായാലും അടിപൊളി ഒരു സീനാണ്, അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത്, മോണിങ്ടൺ പെനിൻസുലയിൽ വരുന്ന സമയത്ത് ഡെഫിനറ്റായിട്ടും ഈ ഒരു സൈറ്റ് സീൻ നിങ്ങൾ മിസ് ചെയ്യരുത്. ഓക്കെ.